Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ഹരി. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മദ്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 30-ാം അധ്യായം ശ്ലോകം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമദീ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രാവസൂനി ച. യദ്ധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമദീ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രാവസൂനി ച. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതിഃ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രാവസൂനി ച. യദ്ധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതിഃ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രാവസൂനി ച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാധാരണ ചൊല്ലുന്ന പോലെ ചൊല്ലിക്കോളൂ. അപ്പൊ ഇത് ആദ്യത്തെ ലൈനിൽ അത് കൂട്ടി എഴുത്തായത് കൊണ്ടാണ് യഥ അധ്രുവസ്യ എന്നുള്ള വേർഡാണ് അധ്രുവസ്യ എന്ന് പറഞ്ഞ താൽക്കാലികമായിട്ടുള്ളതെന്ന്
ധ്രുവസ്യ ധ്രുവാണി എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ളത്. അപ്പോൾ അധ്രുവസ്യ എന്നാണ്. അതപ്പോൾ ഒരുമിച്ച് കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ വായിച്ചാൽ മതി. യഥധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹ ഗൃഹക്ഷേത്രാവസൂനിച്ച. അപ്പോൾ ധ്രുവസ്യ എന്നായി പോയാൽ അതെന്തായി? സ്ഥിരമായിട്ടുള്ളതായി. അപ്പോൾ യഥാ അധ്രുവസ്യ എന്നുള്ളതാണ്. അത് ഒരുമിച്ചായിട്ടുള്ളത് വേർഡ് ആയതുകൊണ്ട് അങ്ങനെയാണ് യഥധ്രുവസ്യ എന്ന് ചൊല്ലിയാൽ മതി. ഓക്കെ. ഓക്കെ. മാലതി മാതാജി, സീതാരാമനുണ്ണി മാതാജി, അംബുജാദേവി മാതാജി, പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഓം ഭഗവതേ വാസുദേവായ. വാസുദേവായ യത് അധ്രുവസ്യ ദേഹസ്യ സ്ഥാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രവസൂനിച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. സുവർണപ്രഭ മാതാജി, തങ്കമണി മാതാജി, നിർമ്മല മാതാജി, വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യതധ്രുവസ്യ ദേഹസ്യ ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രവസൂനിച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ. ശാരദജി നമ്പൂതിരി മാതാജി, ഉമാദേവി മാതാജി, പത്മകുമാരി മാതാജി, തനുപ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഓം നമോ ഭഗവതേ വാസുദേവായ. യതധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹാത് ഗൃഹക്ഷേത്രവസൂനിച. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. രാമേന്ദ്ര പ്രഭു, ശോഭ മാതാജി, ഇന്ദുമുഖി മാതാജി, ഭാരതിയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी, प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. പലർക്കും നെറ്റ്വർക്കിന്റെ പ്രശ്നമുണ്ട് നിന്ന് മഴയൊക്കെ ആയതുകൊണ്ട്. ഓക്കെ. വസന്ത മാതാജി, ജമില പ്രസന്ന മാതാജി, അനിതകുമാരി മാതാജി, വത്സല ഗോപാല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഗീതശ്രീ മാതാജി, ഗീതാഭരത മാതാജി, മായ മോഹൻ മാതാജി, ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ.
यत् ध्रुवस्य ध्रुवस्य देहस्य साधनस्य ब्रह्मभिः वाणि मन्यते क्षेत्रवसूनि क्षेत्रवसूनि च हरे कृष्ण प्रभुजी ഹരേ കൃഷ്ണ. ഓക്കെ, ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. എന്തുകൊണ്ടെന്നാൽ അധ്രുവസ്യ താൽക്കാലികം ദേഹസ്യ ശരീരത്തിന്റെ സാനുബന്ധസ്യ ബന്ധപ്പെട്ടത് അതോടുകൂടി ഈ തെറ്റായി ശേഷം തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തി ധ്രുവാണി സ്ഥിരം മന്യതയെ ചിന്തിക്കുക മോഹാത് അജ്ഞത മൂലം ഗൃഹ ഭവനം ക്ഷേത്ര ഭൂമി വസൂനി സമ്പത്ത് ചാവും വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ചെയ്യും. തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട ഭൗതികവാദിക്ക് തന്റെ ശരീരവുമായി ബന്ധപ്പെട്ട ഭവനം ഭൂമി സമ്പത്ത് എന്നിവയും താൽക്കാലികങ്ങൾ എന്ന ജ്ഞാനമില്ല. അജ്ഞത മൂലം അവയെല്ലാം സുസ്ഥിരമാണെന്ന് അവൻ വിചാരിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് ജയ്. സമയം പാഴാക്കുന്ന കിറുക്കാരാണെന്ന് ഭൗതിക സ്ഥിരമാണെന്ന് കരുതുന്ന അവൻ സ്വയം കിറുക്കിന്റെ ഏറ്റവും തമോനിബിഡമായ മേഖലയിലാണ്. അവൻ ഹരേ കൃഷ്ണ പ്രഭുജി കേൾക്കുന്നില്ലല്ലോ. ഓക്കെ, ഞാൻ മൈക്ക് കഴിച്ചേക്കാം. ഓക്കെ, ഇപ്പൊ കേൾക്കാവോ? ആ കേൾക്കാം കേൾക്കാം. ഓക്കെ, ഓക്കെ. അപ്പൊ ആദ്യം മുതലേ കേൾക്കുന്നുണ്ടായില്ല? ഇല്ല, കുറച്ചേരായി, കുറച്ച് ഒരു ഓക്കെ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. കൃഷ്ണാബോധത്തിൽ വ്യാപൃതരായിട്ടുള്ള ആളുകൾ ഹരേ കൃഷ്ണ ജപിച്ച് സമയം പാഴാക്കുന്ന കിറുക്കന്മാരാണെന്ന് ഭൗതികവാദി ചിന്തിക്കുന്നു. പക്ഷെ ശരീരം സ്ഥിരമാണെന്ന് കരുതുന്ന അവൻ സ്വയം കിറുക്കിന്റെ ഏറ്റവും തമോനിബിഡമായ മേഖലയിലാണ്. അവൻ അറിയുന്നില്ല. ശരീരവുമായുള്ള ബന്ധത്തിൽ അവൻ തന്റെ വീട്, രാജ്യം, സമൂഹം, അനുസാരികൾ എല്ലാം സ്ഥിരമാണെന്ന് കരുതുന്നു. ഭവനം, വസ്തു തുടങ്ങിയവ സ്ഥിരമാണെന്ന ഭൗതികമായ സ്വീകാര്യതയെ മായയുടെ മിഥ്യാബോധം എന്ന് വിളിക്കുന്നു. ഈ മിഥ്യാബോധങ്ങളിൽ കുടുംബജീവിതം, ദേശീയ ജീവിതം, സാമ്പത്തിക പുരോഗതി എന്നിവയ്ക്ക് ആധുനിക പരിഷ്കാരം വളരെയേറെ പ്രാധാന്യം നൽകുകയും അവ വളരുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യ സമൂഹത്തിലെ സാമ്പത്തിക വികസനം കേവലം താൽക്കാലിക വികല്പമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ഒരു കൃഷ്ണാബോധ വ്യക്തിക്കറിയാം. ശരീരമാണ് താനെന്ന് കരുതുന്നതും ആ ശരീരവുമായി ബന്ധപ്പെടുത്തി മറ്റുള്ളവരെ ബന്ധുക്കളായി അംഗീകരിക്കുന്നതും അവൻ ഒരുവന്റെ ജന്മസ്ഥലത്തെ ആരാധ്യാർഹമായ ഭൂമിയായി സ്വീകരിക്കുന്നതും മൃഗീയ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്. എങ്ങനെ തന്നെ ആയാലും ഒരുവൻ കൃഷ്ണാബോധത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അവന് ഇതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ കഴിയും. അത് വളരെ ഉചിതമായ ഒരു തീരുമാനമാണ്. എല്ലാറ്റിനും കൃഷ്ണനുമായി ഒരു ബന്ധമുണ്ട്. എല്ലാ സാമ്പത്തിക വികസനവും ഭൗതിക പുരോഗതിയും കൃഷ്ണാബോധത്തിൽ പുരോഗതിക്ക് കാരണമാകത്തക്ക വിധം ഉപയോഗിക്കപ്പെടുമ്പോൾ പുരോഗമനാത്മകമായ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിന് തുടക്കമാവും. ശ്രീല പ്രഭുപാദ് കി ജയ്. ഓക്കെ, നാലാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ജന്തുർവൈ ഭവയേതസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സലഭതേ നിർവൃതിം ന വിരച്യതേ. ജന്തുർവൈ ഭവയേതസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സലഭതേ നിർവൃതിം ന വിരച്യതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി വെച്ചിട്ടു. രമണി മാതാജി, ഗീത ടി മാതാജി, ഡോക്ടർ വിജയകുമാരി മാതാജി, കൃഷ്ണപ്രിയ മാതാജി, ഹരേ കൃഷ്ണ. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്തുർവൈഭവയേതസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സലഭതേ നിർവൃതിം ന വിരച്യതേ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിലർക്കൊന്നും നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. വത്സല മാതാജിയുടെ മൈക്കൊന്നും കാണുന്നില്ല. എനിക്ക് അൺമ്യൂട്ട് ചെയ്യേണ്ടെങ്കിൽ ഓപ്ഷൻ ഇല്ല കേട്ടോ. മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് തോന്നുന്നു. ഓക്കെ, അപ്പോൾ പിന്നീട് ചൊല്ലാൻ ബാക്കിയുള്ളവര് ഗിരിജ വേണുദാസ് മാതാജി, ഷാർമിള വാസുദേവൻ മാതാജി, ഗീത ടി മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്തുർവൈഭവയേതസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സലഭതേ നിർവൃതിം ന വിരച്യതേ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ സാറില്ല, അങ്ങനെ നെറ്റ്വർക്ക് പ്രശ്നം ഉള്ളവര് അവിടെ തന്നെ ചൊല്ലിയാൽ മതി. വേറെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. നെറ്റ്വർക്കിന്റെ പ്രശ്നം കൊണ്ടാണ് ഇവിടെ മൈക്കിന്റെ സിമ്പിൾ ഒന്നും കാണിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. ജന്തുഹു ജീവസത്താവായി തീർച്ചയായും ഭവേ ലൗകിക അസ്തിത്വത്തിൽ ഏതസ്മിൻ ഇത് യാം യാം എന്തെല്ലാം യോനിം വർഗങ്ങൾ അനുവ്രജേത് അവൻ നേടിയേക്കാം തസ്യാം തസ്യാം അതിൽ സാ അവൻ ലഭതേ തേടുന്നു നിർവൃതിയും സംതൃപ്തി ന അല്ല വിരച്യതേ പ്രതികൂലമാകും. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്തു. ഏതു വർഗത്തിലാണ് ആവിർഭവിക്കുന്നതെങ്കിലും ജീവസത്തേക്ക് ആ വർഗത്തോട് പ്രത്യേകമായൊരു പ്രതിപത്തി ഉണ്ടാകും. അത്തരമൊരവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതിന് അവൻ ഒരിക്കലും വിമുഖതയുണ്ടാവുകയില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്തു. ഒരു പ്രത്യേക ശരീരം അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതാണെങ്കിലും ജീവസത്ത അതിൽ സംതൃപ്തി അനുഭവിക്കുന്ന അവസ്ഥ മിഥ്യാബോധം എന്ന് വിളിക്കപ്പെടുന്നു. ഉന്നത പദവിയുള്ള ഒരു വ്യക്തിക്ക് താഴ്ന്ന തലത്തിലുള്ള ഒരു മനുഷ്യന്റെ ജീവിത നിലവാരത്തിൽ അസംതൃപ്തി ഉണ്ടായേക്കാം. പക്ഷേ താഴ്ന്ന തലത്തിലുള്ള മനുഷ്യൻ അവൻ തന്റെ അവസ്ഥയിൽ സംതൃപ്തനാകും. മായയുടെ അഥവാ ബാഹ്യശക്തിയുടെ വശീകരണത്താലാണിത്. മായയുടെ പ്രവർത്തനങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്ന് പ്രക്ഷേപാത്മിക എന്നും മറ്റേത് ആവരണാത്മിക എന്നും വിളിക്കപ്പെടുന്നു. പ്രക്ഷേപാത്മിക എന്നാൽ താഴേക്ക് തള്ളി വീഴ്ത്തുന്നത് എന്നും ആവരണാത്മിക എന്നാൽ ആവരണം എന്നുമാണ് അർത്ഥം. ഭൗതികവാദിയായ മനുഷ്യന്റെ അല്ലെങ്കിൽ മൃഗത്തിന്റെ ജ്ഞാനം മായയുടെ സ്വാധീനത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും അവൻ സംതൃപ്തനായിരിക്കും. താഴ്ന്ന തലത്തിലുള്ള അഥവാ താഴ്ന്ന വർഗത്തിലുള്ള ജീവിതത്തിൽ അവബോധം തീരെ പരിമിതമാകിയാൽ താൻ സന്തുഷ്ടനാണോ നിരാശിതനാണോ എന്ന് മനസ്സിലാക്കാൻ ജീവസത്തയ്ക്ക് സാധിക്കും. ഇതിനെയാണ് ആവരണാത്മിക എന്ന് വിളിക്കുന്നത്. മലം ഭക്ഷിക്കുന്ന പന്നി പോലും അവന്റെ ജീവിതത്തിൽ സന്തോഷിക്കുന്നു. ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പന്നി മലമാണ് ഭക്ഷിക്കുന്നതെന്ന് ജുഗുപ്സയോടെ കാണുമ്പോഴും എത്ര അറപ്പുളവാക്കുന്നതാണ് ആ ജീവിതം. പ്രഭുപാദിക്ക് ചെയ്യും. എന്താ പറയാ, പന്നിയായിട്ട് വന്നിട്ടാകുമ്പോ ഇന്ദ്രൻ പോലും ആ പന്നിയുടെ ജീവിതം ആസ്വദിച്ചു എന്ന് പറയുന്നത് ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഇതിന്റെ ഭാഗത്ത് അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നരകസ്ഥോ വിദേഹം വൈ നപുവാംസ്ത്യതുമിച്ഛതി നാരക്യം നിർവൃതൗ സത്യാം ദേവമായ വിമോഹിതഃ.
നരകസ്ഥോ വിദേഹം വൈ നപുമാംസ്ത്യപ്തുമിച്ഛതി നാരക്യാം നിർവൃതോ സത്യാം ദേവമായ വിമോഹിത. നരകത്തിൽ സ്ഥിതി ചെയ്യുക. അഭി പോലും ദേഹം ശരീരം വൈ തീർച്ചയായും അല്ല പുമാൻ വ്യക്തി ത്വക്തും ഉപേക്ഷിക്കുക ഇച്ഛതി ആഗ്രഹിക്കുക. നരകീയമായ നിർവൃതവും സന്തോഷം സത്യം നിലനിൽക്കുമ്പോൾ ദേവമായ വിഷ്ണുവിന്റെ മായാശക്തിയാൽ വ്യാമോഹിക്കുക. വിവർത്തനം ഭാവാർത്ഥം പ്രഭുപാദ് ചെയ്യും. ബദ്ധനായ ജീവസത്ത അവന്റെ സ്വന്തം പ്രത്യേക വർഗത്തിലുള്ള ജീവിതത്തിൽ സംതൃപ്തനാകുന്നു. മായാശക്തിയാൽ അവബോധം മറയ്ക്കപ്പെടുന്നതിനാൽ നരകത്തിലാണെങ്കിൽ പോലും അവൻ സ്വന്തം ശരീരം ത്യജിക്കുവാൻ തീരെ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നരകീയ ആസ്വാദനങ്ങളിലും അവൻ അത്യാഹ്ലാദം അനുഭവിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യും. സ്വർഗാധിപതിയായ ദേവേന്ദ്രൻ ഒരിക്കൽ മോശമായ പെരുമാറ്റത്തിന് തന്റെ ആത്മീയ ഗുരുവായ ബൃഹസ്പതിയാൽ ശപിക്കപ്പെട്ടതിനെ തുടർന്ന് ഒരു പന്നിയായി ഈ ഗ്രഹത്തിലേക്ക് വന്നുവെന്ന് പറയപ്പെടുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ സ്വർഗീയ രാജധാനിയെ കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ പന്നിയുടെ രൂപത്തിലായിരുന്ന ഇന്ദ്രൻ തന്റെ സ്വർഗീയ രാജധാനിയും രാജകീയ പദവിയും മറന്നുപോയിരുന്നതിനാൽ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകാൻ വിസമ്മതിച്ചു. ഇതാണ് മായയുടെ വശീകരണം. ഇന്ദ്രൻ പോലും തന്റെ സ്വർഗീയ നിലവാരത്തിലുള്ള ജീവിതം വിസ്മരിച്ച് പന്നിയുടെ നിലവാരത്തിലുള്ള ജീവിതത്തിൽ സംതൃപ്തനായി. മായയുടെ സ്വാധീനം മൂലം ബദ്ധാത്മാവ് അവന്റെ പ്രത്യേക ശരീരത്തോട് അങ്ങേയറ്റം മമതയുള്ളവനായി തീരുന്നതിനാൽ ഈ ശരീരം ഉപേക്ഷിക്കൂ, പകരം നിനക്കൊരു രാജാവിന്റെ ശരീരം ഉടൻ ലഭ്യമാക്കാം എന്ന് വാഗ്ദാനം ചെയ്താലും അവൻ അതിന് തയ്യാറാവില്ല. ഈ മമത ബദ്ധരായ എല്ലാ ജീവാത്മാക്കളെയും ശക്തമായി ബാധിക്കും. ഭഗവാൻ കൃഷ്ണൻ വ്യക്തിപരമായി അഭ്യർത്ഥിക്കുന്നു, ഈ ഭൗതിക ലോകത്തിലെ എല്ലാം ഉപേക്ഷിക്കൂ, എന്നിലേക്ക് വരൂ, ഞാൻ നിനക്ക് എല്ലാ സംരക്ഷണവും നൽകാം. പക്ഷേ നമ്മൾ തയ്യാറല്ല. നമ്മൾ ചിന്തിക്കുന്നു നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാണ്, നമ്മൾ എന്തിന് കൃഷ്ണന് സമർപ്പിതരാവുകയും അദ്ദേഹത്തിന്റെ രാജധാനിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യണം. ഇതിനെയാണ് മിഥ്യാബോധം അഥവാ മായ എന്ന് വിളിക്കുന്നത്. തങ്ങളുടെ ജീവിത നിലവാരം എത്രമാത്രം ജുഗുത്സാഹമാണെങ്കിലും എല്ലാവരും അതുകൊണ്ട് സംതൃപ്തരാകും. പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവം സരസ്വതി വ്യാസം തതോ ജയമുദരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി ഗുരുവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഓം. ഹരേ കൃഷ്ണ. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് കാലത്തിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാൻ പറയുന്നു ഞാൻ തന്നെയാണ് കാലം എന്നുള്ളത്. ആ കാലത്തിന്റെ കുത്തൊഴുക്കിലെല്ലാം ഇല്ലാതായിത്തീരുന്നു അല്ലെ. നമ്മൾ ഭൗതികമായിട്ടുള്ള നേടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കാലത്തിന്റെ ആ സ്വാധീനത്തിലെല്ലാം ഇല്ലാതായിത്തീരുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയാലും ഈ ശരീരം നശിക്കുന്നതിനോടെ അതൊക്കെ ഇല്ലാതായിത്തീരുന്നതാണ് അല്ലെ. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നത് കൊണ്ട് അല്ലെ, നമ്മളൊക്കെ ആത്മാവാണെന്നുള്ള ആ കാര്യം മറന്നത് കൊണ്ടാണ് ഭൗതികവാദികള് താനീ ശരീരമാണെന്നും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാം തൻ്റെതാണെന്നും എന്ന് കരുതിയിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ. എത്ര വലിയ ധനവാനായാലും ഒന്നും തന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടും സാധിക്കില്ല അല്ലെ. എത്ര നമ്മൾ സമ്പാദിച്ചു വെച്ചാലും ഈ ശരീരം നശിക്കുന്നതിനോടെ അതൊക്കെ നഷ്ടപ്പെടും അല്ലെ. ഒന്നിക്ക് നമ്മുടെ തലമുറ കിട്ടും, അല്ലെങ്കിൽ വേറെ ആർക്കും അല്ലെ. ആരും ആളില്ലെങ്കിൽ അത് സർക്കാർ കൊടുക്കും. അപ്പൊ ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്
തെറ്റായി മാർഗനിർദ്ദേശം ചെയ്യപ്പെട്ട ഭൗതികവാദിക്ക് തന്റെ ശരീരവും അതുമായി ബന്ധപ്പെട്ട ഭവനം, ഭൂമി, സമ്പത്ത് എന്നിവയും താൽക്കാലികങ്ങളാണെന്ന ജ്ഞാനമില്ല. അജ്ഞത മൂലം അവയെല്ലാം സുസ്ഥിരമാണെന്ന് അവൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്കുള്ള എല്ലാം ശരീരമായി ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം തന്നെ ശാശ്വതമായിട്ടുള്ളതല്ല, അല്ലെ? അതൊക്കെ നശിക്കുന്നതാണ്. അനശ്വരമായിട്ടുള്ളതല്ല, അതൊക്കെ നശ്വരമായിട്ടുള്ളതാണ്. അത് മനസ്സിലാക്കാതെയാണ് ജീവിക്കുന്നത്. തന്റെ ഭവനം, ഭൂമി, സമ്പത്ത് എന്നിവയും ശരീരവും, അല്ലെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാം തന്നെ താൽക്കാലികങ്ങളാണെന്നുള്ള ബോധമില്ല, ജ്ഞാനമില്ല. അതുകൊണ്ട് അത് സ്ഥായി ആയിട്ടുള്ളതാണ് ചിന്തിച്ചിട്ട് അതിന് വേണ്ടിയിട്ട്, അല്ലെ, ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടും. എന്റെ വീട്, എന്റെ ഭൂമി, അല്ലെ, എന്റെ സ്വത്ത്, എന്റെ ബാങ്ക് ബാലൻസ്, അല്ലെ, എല്ലാം ഒരു ദിവസം പോകും, അല്ലെ. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ വൃത്രാസുരന്റെ പ്രാർത്ഥനയിൽ ഈ അവസാനത്തെ ശ്ലോകത്തിൽ വൃത്രാസുരൻ വിവരിക്കുന്നുണ്ട്. ഇതിനകത്ത് 6:11-27 പറയുന്നു. അവസാന 4 ശ്ലോകങ്ങളാണ്. ഇതിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, മമോത്തമ ശ്ലോക ജനേഷു സഖ്യം സംസാര ചക്രേ ഭ്രമതസ്സ കർമ്മഭി തന്മായയാത്മാത്മജതാരഗേഹേ ശ്വാസക്ത ചിത്തസ്യ നനാദ ഭൂയാത്. മമോത്തമ ശ്ലോക ജനേഷു സഖ്യം സംസാര ചക്രേ ഭ്രമതസ്സ കർമ്മഭി തന്മായയാത്മാത്മജതാരഗേഹേ ശ്വാസക്ത ചിത്തസ്യ നനാദ ഭൂയാത്. അപ്പൊ അതിൻ്റെ അത് പറയുന്നു, ഓരോ ആ 2ാമത്തെ ലൈൻ 3ാമത്തെ ലൈന് പറയുന്നത് അങ്ങയുടെ മായാശക്തിയാണ്. തത്മായ അങ്ങയുടെ ബാഹ്യശക്തിയാൽ ആത്മാ ശരീരത്തിന് ആത്മജ സന്തതികൾ, ധാര പത്നി, ഗേഹേഷു ഗൃഹവും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ ഞാൻ അറ്റാച്ച്മെന്റ് ആണെന്ന് പറയുന്നു. ഇതിന്റെ വിവർത്തനം ഇങ്ങനെയാണ്, അല്ലയോ എന്റെ ഭഗവാനെ, എന്റെ ഫലേച്ഛാ കർമ്മങ്ങളുടെ ഫലമായി ഞാൻ ഈ ലോകത്തിലുടനീളം അലയുകയാണ്. അതുമൂലം ഞാൻ അങ്ങയുടെ പുണ്യവാന്മാരും ശ്രേഷ്ഠരുമായ ഭക്തരുടെ സഹവാസം തേടുന്നു. എന്റെ ശരീരം, എന്റെ പത്നി, എന്റെ സന്താനങ്ങൾ, എന്റെ ഗൃഹം എന്നിവയോടുള്ള എന്റെ ആസക്തി അങ്ങയുടെ ബാഹ്യശക്തിയുടെ വശീകരണ നിമിത്തം തുടരുന്നു. പക്ഷെ മേലിൽ ആ മമത ഞാൻ ഇച്ഛിക്കുന്നില്ല. എന്റെ മനസ്സും അവബോധവും എല്ലാം തന്നെയും അങ്ങയിൽ മാത്രം ആസക്തിയുള്ളതായി ഭവിക്കട്ടെ. വൃത്രാസുരൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. അതിന്റെ മുന്നിലത്തെ ശ്ലോകങ്ങളെല്ലൊക്കെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. 4 ശ്ലോകങ്ങൾ. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഞാൻ അങ്ങയുടെ ദാസന്റെ ദാസനാണെന്നുള്ള ആ ഒരു കാര്യം മറന്നുകൊണ്ട് ഞാൻ ഇവിടെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ ആകർഷണമായിട്ട് ജീവിക്കുന്നു എന്ന് പറയും. അഹം ഹരേ തവ പാദൈക മൂല ദാസാനുദാസോപവിദാസ്മി ഭൂയ മനസ്മരേതാ സുപതേർഗുണാംസ്തേ ഗൃണീത വാകർമ്മ കരോത് കായ. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അല്ലയോ പരമദിവ്യത്വം കൃഷ്ണനായ, അല്ലയോ പരമദിവ്യത്വം കൃഷ്ണനായ ഭഗവാനെ, അങ്ങയുടെ പാതാരബിന്ദങ്ങളിൽ മാത്രം ശരണം തേടുന്ന അവിടുത്തെ ശാശ്വത ദാസന്മാരുടെ ഒരു ദാസനായി ഭവിക്കാൻ എനിക്ക് വീണ്ടും സാധിക്കുമോ? എന്റെ ജീവനാഥനായ അല്ലയോ ഭഗവാനെ, ഞാൻ വീണ്ടും അവരുടെ ദാസനായി ഭവിക്കട്ടെ. അങ്ങനെ എന്റെ മനസ്സ് എല്ലായ്പ്പോഴും അവിടുത്തെ അതീന്ദ്രിയ ഗുണങ്ങളെ സ്മരിക്കുകയും എന്റെ വാക്കുകൾ എല്ലായ്പ്പോഴും ആ ഗുണങ്ങളെ സ്തുതിക്കുകയും എന്റെ ശരീരം എല്ലായ്പ്പോഴും അങ്ങയുടെ ഭഗവത് പദത്തിന്റെ സേവനത്തിൽ മുഴുകി ചെയ്യട്ടെ. അല്ലെ, ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്. നമ്മളൊക്കെ ഭഗവാന്റെ സേവകൻ എന്നുള്ള അതാണ് യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ഐഡന്റിറ്റി, അല്ലെ. അത് മറന്നത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിൽ മറ്റുള്ള പലരുടെയും സേവകനാണ്, അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, അങ്ങയുടെ ദാസന്റെ ദാസനായി ഭവിക്കട്ടെ. അതായിരുന്നു എന്റെ യഥാർത്ഥമായിട്ടുള്ള പദവി. ഞാനത് മറന്നു പോയിരിക്കുന്നു. മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഓർത്തുകൊണ്ട് അതിനടുത്ത ശ്ലോകത്തിലും ഒക്കെ വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഏകാദശി ആയതുകൊണ്ട് നമുക്ക് ഈ 4 പ്രാർത്ഥനയും കേൾക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ടാകുമ്പോ നനാകപൃഷ്ടം നച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം നയോഗസിദ്ധീറപുനർഭവം വാ സമഞ്ജസത്വാവിരഹീയ കാംക്ഷി. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അവസരങ്ങളുടെയും പ്രഭവമേ, ധ്രുവലോകമോ സ്വർഗീയ ഗ്രഹങ്ങളോ ബ്രഹ്മലോകമോ ആസ്വദിക്കുവാനോ ഭൂമിയുടെയോ പാതാളത്തിന്റെയോ പരമാധികാരിയാകാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിഗൂഢ യോഗശക്തികളുടെ യജമാനനാകാനോ
അങ്ങയുടെ പാദപങ്കജങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുന്ന വർഷം മോശം തന്നെയോ ഞാൻ കാക്ഷിക്കുന്നില്ല എന്ന്. യാതൊരു ആഗ്രഹങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. മോശം പോലും ആഗ്രഹിക്കുന്നില്ല, അങ്ങയുടെ പാദപങ്കജങ്ങള് ഉപേക്ഷിക്കേണ്ടി വരുന്നതാണെന്ന്. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? അസുരൻ, വൃത്രാസുരൻ. അതാണ് ഇന്ദ്രൻ പോലും അത്ഭുതപ്പെട്ടു പോയിട്ടുള്ളത്. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഒരു പരിശുദ്ധ ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിലൂടെ ഭൗതിക അവസരങ്ങൾ കാക്ഷിക്കുകയില്ല. പരിശുദ്ധ ഭക്തൻ മുൻ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ എല്ലായ്പ്പോഴും ഭഗവാനോടും അദ്ദേഹത്തിന്റെ ശാശ്വത സഹചാരികളോടുമുള്ള നിരന്തര സമ്പർക്കത്തിലൂടെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകുവാൻ മാത്രം ആഗ്രഹിക്കുന്നു. ദാസാനുദാസോ ഭവിദാസൂയ. നരോത്തമദാസ് ഠാക്കൂറും സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ നരോത്തമദാസ് ഠാക്കൂർ പറഞ്ഞതിനെ കുറിച്ചിട്ട് പറഞ്ഞു, തദിര ചരണ സേവേ ഭക്ത സനിവാസേ ജനമ ജനമ ഹേ അഭിലാഷ. ഭഗവാനെയും അദ്ദേഹത്തിന്റെ ദാസന്മാരെയും ഭക്തന്മാരുടെ സഹവാസത്തിലൂടെ സേവിക്കുക മാത്രമാണ് കലർപ്പറ്റ പരിശുദ്ധ ഭക്തനെ കരണീയമായിട്ടുള്ളത് എന്ന് പറയും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അജാത പശ്ചൈവ മാതരം ഗഗാസ്തന്യം യഥാ വത്സതരാശുതാർത്ത പ്രിയം പ്രിയേവ വിശുദ്ധം വിഷണ്ണ മനോരവിന്ദാശദൃശ്യതേ ത്വാം. അല്ലയോ പങ്കജലോചനായ ഭഗവാനെ, ചിറക് മുളയ്ക്കാത്ത പശുക്കുഞ്ഞുകൾ തങ്ങളുടെ മാതാക്കൾ ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ കാത്തിരിക്കുന്നത് പോലെ കയറിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന പശുക്കിടാങ്ങൾ അവയ്ക്ക് മാതാക്കളുടെ പാൽ കുടിക്കാൻ അവസരം കിട്ടുന്ന കറവ സമയത്തിന് വേണ്ടി അക്ഷമരാകുന്നത് പോലെ, അല്ലെങ്കിൽ ഗൃഹത്തിൽ നിന്നും പുറത്തുപോയ ഭർത്താവ് മടങ്ങി വന്ന് എല്ലാവിധത്തിലും തന്നെ സന്തോഷിപ്പിക്കുവാൻ കാത്തിരിക്കുന്ന ഭാര്യയെ പോലെ ഞാൻ എപ്പോഴും അങ്ങയുടെ ഭക്തിയുത സേവനം ചെയ്യാൻ അവസരം അഭിലഷിക്കും. ധാരാളം ഉദാഹരണങ്ങൾ പറയും അല്ലെ. ഒരു ചിറക് മുളക്കാത്ത ഒരു പശുക്കുട്ടി അതിന്റെ അമ്മ ഭക്ഷണം കൊണ്ട് വരുന്നതും കാത്തിരിക്കുന്നത് പോലെ, അതേപോലെ കയറിൽ ബന്ധിച്ചിരിക്കുന്ന പശുക്കുട്ടി എപ്പോഴാണ് ഈ കയറ് ഇളക്കി വിടുന്നത് തന്റെ അമ്മയുടെ പാൽ കുടിക്കാൻ എന്ന് അവസരം കാത്ത് നിൽക്കുന്നത് പോലെ, അതേപോലെ ഗൃഹത്തിൽ നിന്നും പുറത്തുപോയ ഭർത്താവ് മടങ്ങി വരാനായിട്ട് ഭാര്യ കാത്തിരിക്കുന്നത് പോലെ, അങ്ങനെ എപ്പോഴും അങ്ങയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ആകാംക്ഷയോടെ അവസരം കിട്ടാനായിട്ട് അഭിലഷിക്കുന്നത്. പ്രഭുപാദർ പറയുന്നു, ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, ഒരു പരിശുദ്ധ ഭക്തൻ എല്ലായ്പ്പോഴും ഭഗവാനുമായി വ്യക്തിപരമായി സഹവസിക്കുവാനും അദ്ദേഹത്തിന്റെ സേവനം അനുഷ്ഠിക്കുവാനും അഭിലഷിക്കുന്നു. ഇത് സംബന്ധിച്ച് ഇവിടെ നൽകിയിട്ടുള്ള ഉദാഹരണങ്ങളെല്ലാം വളരെ ഉചിതങ്ങളാണ്. ഒരു പശുക്കുഞ്ഞ് അതിന്റെ മാതാവ് ഭക്ഷണം കൊടുക്കാൻ വരാതെ ഒരിക്കലും സംതൃപ്തിപ്പെടുകയില്ല. ഒരു കിടാവ് അതിന്റെ മാതാവിന്റെ അകിടിൽ നിന്നും പാൽ വലിച്ചു കുടിക്കാൻ അവസരം കിട്ടാതെ തൃപ്തിപ്പെടുകയില്ല. അതുപോലെ പതിവ്രതയായ ഒരു പത്നി ഗൃഹത്തിൽ നിന്നും ദൂരെ പോയിട്ടുള്ള തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മടങ്ങി വന്ന് തന്നോട് സഹവസിക്കാതെ സംതൃപ്തിയാകില്ല അല്ലെ. അതുപോലെ ഭഗവാനുമായിട്ട് ആ ഭക്തി സേവനത്തിൽ ഏർപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നീട് നമ്മൾ ഇപ്പോഴും എടുത്തിട്ടുള്ള അവസാനത്തെ ശ്ലോകം, മമോത്തമ ശ്ലോക ജനേഷു സഖ്യം സംസാര ചക്രേ പ്രമദസ്സ കർമ്മം തന്മായേ ആത്മാത്മജതാരഗേഹേ ശ്വാസക്ത ചിത്തസ്യ നനാദ ഭൂയാത്. ഇത് ഭഗവാന്റെ തന്നെ മായാശക്തിയുടെ സ്വാധീനം കൊണ്ടാണ് ഈ സംസാര ചക്രത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ഭാര്യ, എന്റെ വീട് അല്ലെ, എന്റെ മക്കൾ, എന്റെ ധനം അങ്ങനെയൊക്കെ കരുതിയിട്ട് അങ്ങയുടെ ആ പാദങ്ങൾ മറന്നു പോയിരിക്കുന്നു, അങ്ങയുടെ സേവനങ്ങൾ മറന്നു പോയിരിക്കുന്നു. ഞാൻ ഈ ഭൗതിക ലോകത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ എനിക്ക് വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഇത്രയും കാലം ഞാൻ അങ്ങയെ മറന്ന് ജീവിച്ചു, എന്റേത് എന്നുള്ള വിചാരത്തിൽ എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. എല്ലാ സിദ്ധികളും, യാതൊരു സിദ്ധികളും എനിക്ക് വേണ്ട, എനിക്ക് ഭൂമിയുടെ അധിപനാകണ്ട, പാതാളത്തിന്റെ അധിപനാകണ്ട, അല്ലെ മറ്റുള്ള ഉപരിലോകങ്ങളുടെ സ്വർഗലോകങ്ങളുടെ അധിപനാവണ്ട എന്ന് പറഞ്ഞേ. ഒന്നും വേണ്ട, എന്തേ വേണ്ടു? അങ്ങയുടെ ദാസനായി തീർത്താൽ മതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെയാണ് പ്രാർത്ഥിക്കാതിരുന്നത് അല്ലെ. ഗോപി ഭർത്തൃപദ കമലയോർ ദാസാനുദാസായ ഭഗവാന്റെ ദാസന്റെ ദാസൻ. അപ്പോ ഇങ്ങനെയുള്ള ഈ ഭൗതികമായിട്ടുള്ള സ്ഥാനമാനങ്ങളായാലും സമ്പത്തായാലും ഒന്നും നമ്മുടെ കൂടെ വരില്ല അല്ലെ. ഇതിനെക്കുറിച്ച് ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് ആളുകള് കൂടുതലായിട്ടും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത്. അവർ വിചാരിക്കുന്നത് ഇതൊക്കെ ശാശ്വതമായിട്ടുള്ളതാണ് അല്ല അല്ലെ. എല്ലാം ഒരു നിമിഷം മാത്രമേ വേണ്ടു അല്ലെ. അതാണ് പറഞ്ഞത്, യമസ്യ കരുണാനാസ്തി, അവരതിന് യാതൊരു കാരണമില്ല, കർത്തവ്യം പരിഹരിക്കും.
ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി തരും അല്ലെ. ഒന്നുമില്ലാതെ ഇപ്പൊ പല സ്ഥലങ്ങളിൽ കാണാം, പ്രളയമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെ, ഒന്നും ഉണ്ടാവില്ല, എല്ലാം നഷ്ടപ്പെടും. അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അധർമ്മികളെ കൂടുതലും അല്ലെ, പശുക്കളെയും മറ്റുള്ള മൃഗങ്ങളെയൊക്കെ കൊല്ലുക അല്ലെ, ബ്രാഹ്മണരെയും മറ്റുള്ളവരൊക്കെ ദ്രോഹിക്കുക, ഭഗവാന് പ്രിയപ്പെട്ടതിനെയൊക്കെ ദ്രോഹിക്കുക എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അല്ലെ. മനുഷ്യൻ മാത്രം കൂടുതൽ മറ്റുള്ള മൃഗങ്ങളെയൊക്കെ ദ്രോഹിക്കുന്നു അല്ലെ, മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രകൃതിനെ അതിനൊക്കെ തിരിച്ചടിക്കുകയും ചെയ്യും അല്ലെ. പല കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അതിനൊക്കെ എന്താണ്, പ്രകൃതി കോപിക്കുമ്പോഴും അല്ലെ, ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള തന്നെയാണ് പ്രകൃതി അല്ലെ. നേരത്തെ പറഞ്ഞു, കാറ്റ് വീശുന്നതും മഴ പെയ്യുന്നതും ഒക്കെ ഭഗവാനെ പേടിച്ചുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള അല്ലെ, നമ്മൾ പഠിച്ചു നേരത്തെ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ വരുന്നു. ആധ്യാത്മിക, ആദി ഭൗതിക, ആദിദൈവി അല്ലെ. ആദിദൈവി ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ വരുന്നത് പ്രളയവും മറ്റു ഭൂകമ്പവും മറ്റു കാറ്റും അല്ലെ, മറ്റുള്ളതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്ത് ഇങ്ങനെ അധർമ്മികളുടെ വിളയാട്ടങ്ങളുണ്ട്. പിന്നീട് ഭാവാർത്ഥ പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാബോധത്തിൽ വ്യാപൃതരായിട്ടുള്ള ആളുകൾ ഹരേ കൃഷ്ണ ജപിച്ച് സമയം പാഴാക്കുന്ന കിറുക്കന്മാരാണെന്ന് ഭൗതികവാദി ചിന്തിക്കും. പക്ഷേ ശരീരം സ്ഥിരമാണെന്ന് കരുതുന്ന അവൻ സ്വയം കിറുക്കിന്റെ ഏറ്റവും തമോനിബിഡമായ മേഖലയിലാണ്, അവൻ അറിയുന്നില്ല. ഓക്കെ, വളരെ ഇന്നത്തെ കാലത്ത് പൊതുവെ എല്ലായിടത്തും കണ്ടുവരുന്നതാണ് ഇങ്ങനെ അല്ലെ. അവർക്കെന്തോ പ്രശ്നമുണ്ട് അല്ലെ. സദാസമയം ഇങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം രാമ ഹരേ ഹരേ എന്ന് ജപിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു അല്ലെ. അവർക്ക് എന്തോ ചെറിയ കിറുക്കുണ്ടെന്ന് പറയും അല്ലെ. ഞാൻ തന്നെ ശരി എന്താ പറയാ, ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു പറയുമ്പോ. അപ്പോ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹവും ഹരേ കൃഷ്ണയിലുള്ളയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ അങ്കിള് പറയാണ്, എൻ്റെ സിസ്റ്റർ, ഞാനപ്പോ കുറച്ച് ദൂരെയായിട്ട് ഞാനവിടെ, അദ്ദേഹം എന്നെ കണ്ടില്ല. അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, എന്താ ചെയ്യാ, ഓരോരാൾക്കാർക്ക് എന്താ സംഭവിക്കുന്നു പറയില്ല. അദ്ദേഹത്തിന്റെ മരുമകനെ കൊണ്ട് പറയും, എന്താ ചെയ്യാ, ഓരോരാളുടെ ഇതല്ലേ, മനസ്സിന്റെ കാര്യല്ലേ, എന്നാന്നറിയില്ല, എപ്പോഴും ഇങ്ങനെ ജപിക്കുന്നു, ഇങ്ങനെ എന്താ ചെയ്യാല്ലേ, ഓരോരാൾക്ക് ഓരോന്ന് പറ്റിയാൽ എന്താ ചെയ്യാ മാനസികമായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത് സിസ്റ്റർ എടുത്ത് ആള് ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടുന്ന് പുറകു വശത്ത് അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്നെ കൊണ്ടുപോയത് അവളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന അദ്ദേഹം, എന്താ ചെയ്യാ, എന്റെ മരുമകനെ അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരുടെയൊക്കെ വിചാരം എന്തോ സംഭവിച്ചു, എന്തോ മാനസിക നിലയൊക്കെ തെറ്റിപ്പോയി, അതുകൊണ്ടാണ് സദാസമയവും ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് അവരുടെയൊക്കെ വിചാരം അല്ലെ. പ്രഭുപാദര് പറയുന്നു, അവർക്കാണ് യഥാർത്ഥത്തിൽ കിറുക്ക് എന്ന് പറയുന്നു അല്ലെ. ഈ ശരീരം എന്താണ്, കൃഷ്ണാബോധത്തിൽ വ്യാപൃതരായിട്ടുള്ള ആളുകൾ ഹരേ കൃഷ്ണ ജപിച്ച് സമയം പാഴാക്കുന്ന കിറുക്കന്മാരാണെന്ന് ഭൗതികവാദികൾ ചിന്തിക്കുന്നു. പക്ഷെ ശരീരം സ്ഥിരമാണെന്ന് കരുതുന്ന അവൻ സ്വയം കിറുക്കിന്റെ ഏറ്റവും തമോനിബിഡമായ മേഖലയിലാണെന്ന് അവൻ അറിയും. അവരേറ്റവും കിറുക്കിന്റെ ഏറ്റവും തമോനിബിഡമായിട്ടുള്ള മേഖലയിലാണെന്ന് അറിയുന്നില്ല എന്നത് അല്ലെ. പ്രഭുപാദരടുത്ത് ആരോ പറയുകയുണ്ടായി, എന്താ പറയാ, നിങ്ങൾക്കൊക്കെ ഹരേ കൃഷ്ണയൊക്കെ ജപിക്കുന്നവർക്കൊക്കെ ഭ്രാന്താണ്. പ്രഭുപാദരൻ കറക്റ്റ് ആണ്, ഞങ്ങൾക്ക് ആത്മീയമായിട്ടുള്ള ഭ്രാന്താണ്, എന്നാൽ നിന്നെ പോലുള്ള വ്യക്തികൾക്കൊക്കെ ഭൗതികമായിട്ടുള്ള സമ്പത്തൊക്കെ വാരിക്കൂട്ടാനായിട്ടുള്ള ഭ്രാന്താണ്. ഞങ്ങൾക്ക് ഭഗവാനോടുള്ള അടക്കാനാവാത്ത ഭ്രാന്താണ്, ഭഗവാനെ സ്വന്തമാക്കാൻ. എന്നാൽ നിങ്ങൾക്കൊക്കെ ആധ്യാത്മികമായിട്ടുള്ള വസ്തുക്കളോട് വെറുപ്പും ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്കോട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് ഭ്രാന്തമായിട്ട് പാടുപെടുന്നു. എന്നാൽ ഇതൊക്കെ നശിക്കുന്നതാണ് എന്നുള്ള കാര്യം അറിയാതെ അല്ലെ. ഒരിക്കലും അവർക്ക് കിറുക്കായിട്ടല്ല അല്ലെ. ശാസ്ത്രങ്ങൾ തന്നെ പറയുന്നു, നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള 6ാമത്തെ സ്കന്ധത്തിൽ തന്നെ ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നുണ്ട്, അവിടെ യമരാജൻ യമദൂതന്മാർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളിൽ പറയുന്നു, അജാമിളന്റെ ആ ലീലയില് അജാമിളനെ അടുത്തേക്ക് യമകിങ്കരന്മാർ പോവുകയും വിഷ്ണുദൂതന്മാർ തടയുകയൊക്കെ ചെയ്യുകയുണ്ടായില്ലേ, ഇതൊക്കെ നമുക്കറിയാം അല്ലെ. അപ്പോ ആ യമരാജൻ യമകിങ്കരന്മാർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം. ഇതാണ് ശ്രീമദ് ഭാഗവതം 6:3-29 പറയും, നമോ ഭഗവതേ വാസുദേവായ ജിഹ്വാന ഭക്തി ഭഗവത് ഗുണനാമധേയം
ചേതശന സ്മരതി തച്ചരണാരവിന്ദം കൃഷ്ണായനോ നമദീയച്ചിരയേകതാപി താനാനയദമസദോ അസകൃത വിഷ്ണുകൃത്യാൻ താനാനയാദമസദോ അകൃത വിഷ്ണുകൃത്യാൻ. എന്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ആരുടെയൊക്കെ നാവുകളാണോ കൃഷ്ണന്റെ നാമവും ഗുണങ്ങളും കീർത്തിക്കാത്തത് ആ പാപികളെയും, ആരുടെ ഹൃദയങ്ങളാണോ കൃഷ്ണന്റെ പാദപങ്കജങ്ങളെ ഒരിക്കൽ പോലും സ്മരിക്കാത്തത് അവരെയും, ആരൊക്കെയാണോ കൃഷ്ണ ഭഗവാന്റെ മുമ്പിൽ ഒരിക്കൽ പോലും ശിരസ് നമിക്കാത്തത് അവരെയും മാത്രം ദയവായി എന്റെ മുമ്പിൽ കൊണ്ടുവരിക. മനുഷ്യ ജീവിതത്തിലെ ഏകധർമ്മമായ വിഷ്ണുവിന് വേണ്ടിയുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കാത്തവരെയും എന്റെ സമീപത്തേക്ക് അയക്കുക. ദയവായി അത്തരം എല്ലാ വിഡ്ഢികളെയും തെമ്മാടികളെയും എന്റെ അടുത്ത്. പറയുന്നത് യമരാജൻ യമകിങ്കരന്മാരോട് പറയുന്നു, ആരുടെ നാവാണോ ഭഗവാന്റെ നാമം ഗുണവും ഒന്നും കീർത്തിക്കാത്തത് അങ്ങനെയുള്ളവരെ, പിന്നെ ആരുടെ ഹൃദയങ്ങളാണോ ഭഗവാന്റെ പാദപങ്കജങ്ങളെ ഒരിക്കൽ പോലും ഓർക്കാത്തത്, സ്മരിക്കാത്തത് അവരെയും, അതുപോലെ തന്നെ ഭഗവാന്റെ മുന്നിൽ ശിരസ് നമിക്കാത്തവർ അല്ലെ അവരെയും, കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പോലും ശിരസ് നമിക്കാത്തത് അവരെയും മാത്രമേ ദയവായി എന്റെ മുമ്പിൽ കൊണ്ടുവരിക. മനുഷ്യ ജീവിതത്തിലെ ഏക ധർമ്മമായ ഭഗവത് സേവനങ്ങൾ നിർവഹിക്കാത്തവരെയും എന്റെ സമീപത്തേക്ക് അയക്കുക. ദയവായി അത്തരം എല്ലാ വിഡ്ഢികളെയും തെമ്മാടികളെയും എന്റെ അടുത്തേക്ക് എത്തിക്കുക എന്ന്. ഭഗവാന്റെ നാമം ജപിക്കാത്തവരെ അല്ലെ, അതുപോലെ ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാത്ത അല്ലെ, ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, മന്മനാഭവ മദ്ഭക്തോ മദ്യാജിമാ നമസ്കുരു അല്ലെ, ഭഗവാനെ ആരാധിക്കുവാൻ, ഭഗവാന്റെ ഭക്തനാകാൻ, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ഒക്കെ ചെയ്യാൻ ഭഗവാൻ പറഞ്ഞു അല്ലെ. ഇതൊന്നും ചെയ്യാത്തവരെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് യമകിങ്കരന്മാരോട് പറയും അല്ലെ. അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ കിങ്കരന്മാര്? ഭഗവാന്റെ നാമം ജപിക്കാത്തവരാണ് അല്ലെ. അവരെയാണ് യഥാർത്ഥത്തിൽ പിടിച്ചു കൊണ്ടുപോകാനായിട്ട് പോകുന്നത് അല്ലെ. ഇതില് ഇതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. പ്രഭുപാദർ ഭാവാർത്ഥം പറഞ്ഞു, മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുകയായതിനാൽ വിഷ്ണു കൃത്യാൻ എന്ന വാക്ക് വളരെ സാരഗർഭമാണ്. വർണ്ണാശ്രമ ധർമ്മവും ഈ ലക്ഷ്യത്തിന് ഉദ്ദേശിക്കപ്പെട്ടതാണ്. വിഷ്ണു പുരാണത്തിൽ 3:8-9 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ വർണ്ണാശ്രമചരാവത പുരുഷേണ പരപുമാൻ വിഷ്ണുർ ആരാധ്യതേ ബന്ധ നാന്യ ദോഷ. കാരണം മനുഷ്യ സമൂഹത്തെ 4 വെച്ചിരുന്നു: ബ്രാഹ്മണർ, ക്ഷത്രിയ, വൈശ്യർ, ശൂദ്രർ. വർണ്ണാശ്രമ ധർമ്മവും 4 ആധ്യാത്മിക വിഭജനങ്ങളും ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം കർശനമായി പിന്തുടരാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. വർണ്ണാശ്രമ ധർമ്മം ഒരുവനെ മനുഷ്യ സമൂഹത്തിലെ ശരിയായ ഒരേ ഒരു ലക്ഷ്യമായ വിഷ്ണു ഭഗവാനിലേക്ക് നിഷ്പ്രയാസം എത്തിക്കുന്നു. നദേ വിദുസ്സാർത്ഥ ഗതിം ഹി വിഷ്ണു. ദൗർഭാഗ്യവശാൽ ഭഗവദ്ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങുക അഥവാ വിഷ്ണുവിന്റെ അടുത്തെത്തുക എന്നതാണ് തങ്ങളുടെ ആത്മാവിന്റെ താല്പര്യമെന്ന് ജനങ്ങൾ അറിയുന്നില്ല. ദുരാശയായേ ബഹിർ അർത്ഥമാനിനഹ. പകരം അവർ വെറുതെ പരിഭ്രാന്തരാകുന്നു. ഓരോ മനുഷ്യജീവിയും വിഷ്ണു ഭഗവാനെ സമീപിക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതിനാൽ വിഷ്ണുവിനായുള്ള ധർമ്മങ്ങൾ പാലിക്കാൻ വിസ്മരിക്കുന്ന വ്യക്തികളെ തന്റെ മുന്നിൽ കൊണ്ടുവരാൻ യമരാജൻ യമഭൃത്യന്മാരോട് നിർദ്ദേശിക്കുന്നു. അകൃത വിഷ്ണു കൃത്യാൻ, വിഷ്ണുവിന്റെ അഥവാ കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തിക്കാത്തവരുവനും, വിഷ്ണുവിന്റെ വിഗ്രഹത്തിന്, ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിൽ ശിരസ് നമിക്കാത്തവനും, ഭഗവാന്റെ പാദപങ്കജങ്ങൾ സ്മരിക്കാത്തവനും യമരാജനാൽ ശിക്ഷാർഹനാണെന്ന് ചുരുക്കത്തിൽ. എല്ലാ അവൈഷ്ണവരും വിഷ്ണു ഭഗവാനിൽ താല്പര്യമില്ലാത്ത എല്ലാ വ്യക്തികളും യമരാജനാൽ ശിക്ഷാർഹനാണ്. യമരാജനിലെ ആള് ശിക്ഷിക്കപ്പെടും ഇവരൊക്കെ എന്നാണ് പറയുന്നത്. യമകിങ്കരന്മാർക്ക് ഉള്ള നിർദ്ദേശങ്ങള് കൊടുക്കുന്നതാണ്. അപ്പൊ അതിന് മുന്നിലോട്ടായിട്ട് ഒരു ശ്ലോകത്തിൽ 2 ശ്ലോകം മുന്നേ പറയുന്നുണ്ട്, ആരുടെടുത്തൊക്കെ നിങ്ങൾ പോകരുത് എന്നും പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ ദേവസിദ്ധ പരിഗീത പവിത്ര ഗാഥാ യേ സാധവ സമദൃശോ ഭഗവത് പ്രപന്നഃ താന്നോപസീദത ഹരേർ ഗദയാഭിഗുപ്താൻ നൈഷാം വയം നച വയപ്രഭവാമ ദണ്ഡേ. എന്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, ദയവായി അത്തരത്തിലുള്ള ഭക്തന്മാരെ സമീപിക്കരുത്. എത്തരത്തിലുള്ള നേരത്തെ നാരായണ എന്ന് ജപിച്ചിട്ടുള്ള അജാമിനെ പോലുള്ള ഭക്തന്മാരെ സമീപിക്കരുത്. കാരണം അവർ പരമദിവോത്വ പുരുഷനായ ഭഗവാന്റെ പാദകമലങ്ങളിൽ പൂർണ്ണ സമർപ്പിതരാണ്. അവർ സർവർക്കും തുല്യരാണ്. അവരുടെ വർണ്ണനകൾ ദേവന്മാരും സിദ്ധലോക നിവാസികളും ആലപിക്കുകയും ചെയ്യുന്നു.
ദയവായി അവരുടെ സമീപത്ത് പോലും പോകരുത്. അവർ എല്ലായ്പ്പോഴും പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാന്റെ ഗതിയാൽ സംരക്ഷിക്കപ്പെടും. അതുകൊണ്ട് ബ്രഹ്മദേവനോ ഞാനോ കാലഘടകം പോലുമോ അവരെ ശിക്ഷിക്കാൻ അർഹരല്ല. ഭഗവാന്റെ ഭക്തന്മാരെ ശിക്ഷിക്കുവാനായിട്ട് ഇവിടെ യമരാജൻ പറയുന്നു, ഞാനോ അല്ലെങ്കിൽ ബ്രഹ്മാവോ അല്ലെങ്കിൽ ശിവനോ മറ്റുള്ള കാലഘടകം പോലും, അല്ലെ, കാലഘടകം എന്ന് പറയുന്നത് ഭഗവാനാണ്, അല്ലെ, അതുപോലും ശിക്ഷിക്കാൻ അർഹരല്ല എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ ഭാവാർത്ഥം കൂടി നമുക്ക് നോക്കാം. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമിയുടെ പ്രഭുപാദി. ഫലത്തിൽ യമരാജൻ അവന്റെ ശിഷ്യന്മാരെ ഇങ്ങനെ താക്കീത് ചെയ്തു: എന്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാരെ, നിങ്ങൾ മുമ്പ് ഭക്തന്മാരെ ഉപദ്രവിക്കുവാൻ പലതും ചെയ്തിരിക്കാം. മേലിൽ അത് നിർത്തണം. ഭഗവാന്റെ പാദവംശങ്ങളിൽ ശരണം പ്രാപിക്കുകയും ഭഗവത് ദിവ്യനാമങ്ങൾ നിരന്തരം കീർത്തിക്കുകയും ചെയ്യുന്ന ഭക്തന്മാരുടെ കർമ്മങ്ങൾ ദേവന്മാരാലും സിദ്ധലോക നിവാസികളാലും പ്രകീർത്തിക്കപ്പെടുന്നു. ഭക്തന്മാർ അത്രയേറെ ആദരണീയരും ശ്രേഷ്ഠരുമാകയാൽ വിഷ്ണു ഭഗവാൻ തന്റെ കയ്യിലേന്തിയ ഗദയാൽ അവരെ സ്വയം സംരക്ഷിക്കുന്നു. അതിനാൽ ഇപ്പോൾ നിങ്ങൾ ചെയ്തത് എന്തു തന്നെയായാലും ഇനി മേലിൽ അത്തരം ഭക്തന്മാരെ സമീപിക്കരുത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾ വിഷ്ണു ഭഗവാനാൽ വധിക്കപ്പെടും. എന്റെ താക്കീതാണിത്. അഭക്തരെ ശിക്ഷിക്കുവാൻ ഭഗവാൻ വിഷ്ണുവിന് ഗദയും ചക്രവും ഉണ്ട്. ഭക്തന്മാരെ ഉപദ്രവിക്കുവാൻ ഉദ്യമിച്ച് ശിക്ഷ വാങ്ങരുത്. അപ്പൊ അഭക്തന്മാരെ, അസുരന്മാരെയൊക്കെ വധിക്കാനായിട്ട് ചക്രവും ഗദയും ഉണ്ട്, അല്ലെ. ഭക്തന്മാരെ സംരക്ഷിക്കുവാനായിട്ട് പത്മവും ശംഖും, അല്ലെ, ശംഖുതാമരയും. നിങ്ങളുടെ കാര്യം മാത്രമല്ല പറയുന്നത്, അവരെ ബ്രഹ്മദേവൻ പോലുമോ ഞാൻ തന്നെയോ ശിക്ഷിക്കുന്ന വശം വിഷ്ണു ഭഗവാൻ ഞങ്ങളെയും ശിക്ഷിക്കും. അതുകൊണ്ട് ഭക്തന്മാരെ മേലിൽ ഒരിക്കലും ശല്യം ചെയ്യരുത്. യമരാജൻ യമകിങ്കരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകും, അല്ലെ. നേരത്തെ ഒരു തെറ്റ് ചെയ്തതിന് ഭഗവാന്റെ അടുത്ത് പോയിട്ട് യമരാജൻ തന്നെ മാപ്പ് ചോദിക്കുകയുണ്ടായി. എന്റെ ഭൃത്യന്മാർ ചെയ്ത ആ തെറ്റിന് മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് മാപ്പ് പറയുകയുണ്ടായി, അല്ലെ. എന്തേ ചെയ്തിട്ടുള്ളൂ? അജാമിലൻ നാരായണ എന്ന് തന്റെ പുത്രനെ വിളിച്ചു, അല്ലെ. അപ്പൊ അതും ഭഗവാൻ തന്നെ വിളിച്ചതായിട്ട് എടുത്തിട്ട് കാരുണ്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അവരറിയുന്നില്ല, നാമം ജപിക്കാത്തവരെയാണ് യഥാർത്ഥത്തില് നരകത്തിലേക്ക് പോകാനായിട്ട് പോകുന്നത് യമരാജൻ, അല്ലെ, കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം അവർക്കറിയില്ല, അല്ലെ. അവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് വെറുതെ പല കാര്യങ്ങളും പറഞ്ഞു, അല്ലെ. അവരങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞു. സ്വന്തം കാര്യം അവരോർക്കുന്നില്ല. എന്താ പറയാ, ഭഗവാനെ മറന്ന് ജീവിക്കുന്ന അവരാണ് അപകടത്തിൽ പെട്ടിട്ടുള്ളത്. അവരാണ് ഇനി എന്താ പറയാ നരക ലോകങ്ങളിലേക്ക് പോകുന്നതെന്ന് അവരറിയുന്നില്ല. ശരീരവുമായുള്ള ബന്ധത്തിൽ അവൻ തന്റെ വീട്, രാജ്യം, സമൂഹം, അനുസാരികളെല്ലാം സ്ഥിരമാണെന്ന് കരുതുന്നു. ഭവനം, വസ്തു തുടങ്ങിയവ സ്ഥിരമാണെന്ന ഭൗതികമായ സ്വീകാര്യതയെ മായയുടെ മിഥ്യാബോധം എന്ന് വിളിക്കും. മിഥ്യാബോധങ്ങൾ കുടുംബ ജീവിതം, ദേശീയ ജീവിതം, സാമ്പത്തിക പുരോഗതി എന്നിവയ്ക്ക് ആധുനിക പരിഷ്കാരം വളരെയേറെ പ്രാധാന്യം നൽകിയും അവ വളരുകയും ചെയ്തു. മനുഷ്യ സമൂഹത്തിലെ സാമ്പത്തിക വികസനം കേവലം താൽക്കാലിക വികല്പമല്ലാത്ത മറ്റൊന്നുമല്ലെന്ന് ഒരു കൃഷ്ണാബോധ വ്യക്തിക്ക് അറിയാവുന്നത്. സാമ്പത്തിക വികസനം, അല്ലെ, നേരത്തെ പറഞ്ഞു, നമ്മുടെ പൂർവ്വജന്മത്തിനനുസരിച്ചിട്ടാണ് എല്ലാം നമുക്ക് ലഭിക്കുന്നത്, അല്ലെ. അല്ലാതെ നമ്മൾ കഠിനാധ്വാനം ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ബോസ് ശമ്പളം കൂട്ടി കൊണ്ടുവന്നതോ ഒന്നുമല്ല, അല്ലെ. നമ്മള് ചെയ്തിട്ടുള്ള പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള പുണ്യത്തിന്റെ ഫലമായിട്ട് നമുക്ക് സമ്പത്ത്, സൗന്ദര്യം, വിദ്യാഭ്യാസം ഇതൊക്കെ നമുക്ക് ലഭിക്കും, അല്ലെ. അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ പലതും വിചാരിക്കുന്നു ഞാൻ ചെയ്തു, അല്ലെ. അതാണ് മിഥ്യാഹങ്കാരം. നമ്മള് ഈ ശരീരമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെ, ഞാനും എന്റേതും എന്നുള്ള ആ ഒരു മിഥ്യാഹങ്കാരം, ഇതൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ശരീരമാണ് താനെന്ന് കരുതും ആ ശരീരമായി ബന്ധപ്പെടുത്തി മറ്റുള്ളവരെ ബന്ധുക്കളായി അംഗീകരിക്കുന്ന ഒരുവന്റെ ജന്മസ്ഥലത്തെ ആരാധ്യമായ ഭൂമിയായി സ്വീകരിക്കുന്ന മൃഗീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരൊക്കെ ബന്ധുക്കളായിട്ട് അംഗീകരിക്കും. അതുകൊണ്ട് ആരെയും ബന്ധുക്കളെ ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്, അല്ലെ. നമ്മുടെ യഥാർത്ഥ ബന്ധു എന്ന് പറയുന്നത് ഭഗവാനാണ്, അല്ലെ. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവത്, അല്ലെ, നമ്മൾ ശ്രീമദ് ഭാഗവത്തിന്റെ പ്രാർത്ഥനയിൽ പറയുന്നു, മതേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്വേഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുത. അത് ഭഗവാൻ തന്നെയാണ്, അല്ലെ. മതേക ബന്ധു, നീ മാത്രമാണ് എന്റെ ബന്ധു, നീ മാത്രമാണ് എന്റെ ഒരു സുഹൃത്ത്, അല്ലെ, നീയാണ് എന്റെ ഗുരു എന്നൊക്കെ ശ്രീമദ് ഭാഗവത്തിൽ സനാതന ഗോസ്വാമി അഭിസംബോധന. എന്താ പറയുക, ഭാഗവതം എന്താണ്? ശ്രീമദ് ഭാഗവതം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, അല്ലെ. അപ്പൊ ഭഗവാനാണ് നമ്മുടെ യഥാർത്ഥ ബന്ധു, അല്ലെ. അപ്പോ അതറിയാതെയാണ് നമ്മള്
നമുക്ക് ഈ ജന്മം തന്നിട്ടുള്ള മാതാപിതാക്കളൊക്കെ ഉണ്ടാവും അല്ലെ, ബന്ധുക്കളൊക്കെ ഉണ്ട് അല്ലെ. അത് ഈ ശരീരം നശിക്കുന്നതിനോടെ ഇല്ലാതായി തീരുന്നതാണ് അല്ലെ. അപ്പോ അല്ലാതെ അതുകൊണ്ടാണ് ചിത്രകേതുവിന്റെ ഒരു കുട്ടി ഉണ്ടാകും അല്ലെ, ഹർഷശോകൻ. അവൻ മരിച്ചപ്പോൾ അദ്ദേഹം ദുഃഖിച്ചപ്പോൾ ആ കുട്ടിയെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ആ കുട്ടി വന്നപ്പോൾ ചിത്രകേതു വീണ്ടും എന്റെ മകനെ നീ ഞങ്ങളെ ഉപേക്ഷിച്ച് എവിടെയൊക്കെ പോയത് എന്നൊക്കെ ചോദിക്കുന്ന അവസരത്തിൽ ആ കുട്ടി ചോദിക്കണ്ടേ, നിങ്ങൾ ഏത് അച്ഛൻ എന്നാ പറയുന്നത്, നിങ്ങൾ എപ്പോ എന്റെ അച്ഛനായി എന്ന് ചോദിക്കും. അപ്പോ ഇപ്പോഴേ ആ കുട്ടി ആ ശരീരം ഉപേക്ഷിച്ച് പോകുന്നതിന്റെ മുന്നേ ചിത്രകേതുവിന്റെ മകനായിരുന്നു. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായി അല്ലെ. അപ്പോ എത്രയോ ജന്മങ്ങളായിട്ട് ഓരോരോ ആൾക്കാരുടെയും ഗർഭപാത്രത്തിൽ ഉണ്ടായി അല്ലെ, അവരെ അച്ഛനും അമ്മയൊക്കെ ആയി. അപ്പോ കഴിഞ്ഞ ഒരു ജന്മത്തില് ചിത്രകേതുവിന്റെ മകനായിരുന്നു. എന്നാൽ ആ കുട്ടിക്ക് അത് ഓർമ്മയുണ്ട്. ആ കുട്ടി ചോദിക്കുന്നു, ഞാൻ നിന്റെ അച്ഛനല്ലേ, നീ എന്തിനാണ് അച്ഛനെ ഉപേക്ഷിച്ച് പോയതെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ഏത് ജന്മത്തിലെ അച്ഛനാണെന്നാണെന്ന് പറഞ്ഞു. ആരാണ് നിങ്ങൾ, എന്റെ ആരാണ് എന്ന്. അപ്പോ യഥാർത്ഥത്തിൽ നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെ എത്രയോ മാതാപിതാക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മാതാവും പിതാവും എന്നൊക്കെ പറയുന്നത് കൃഷ്ണൻ മാത്രമാണ് അല്ലെ. അഹം ബീജ അഹം ബീജ പ്രതാപിത, ഞാനാണ് എല്ലാവരുടെയും ബീജദാതാവായിട്ടുള്ള പിതാവ് എന്ന് പറയുന്നത് അല്ലെ. യഥാർത്ഥത്തില് ഭഗവാനാണ്. അപ്പൊ ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ പറയും ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ സ്പിരിച്വൽ ഫാദർ അല്ലെ. ശ്രീ പ്രഭുപാദരുടെ പാസ്പോർട്ട് നമുക്ക് അവിടെ വൃന്ദാവനത്തിൽ കൃഷ്ണ ബലറാമിന്റെ പ്രഭുപാദരുടെ റൂമിൽ പോയാൽ കാണാം. അവിടെ പ്രഭുപാദരുടെ പാസ്പോർട്ടില് പിതാവിന്റെ പേര് എന്നുള്ളിടത്ത് ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്, അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗുരുവിന്റെ പേരാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ നാമമായിട്ട് കൊടുത്തിട്ടുള്ളത്. സ്പിരിച്വൽ ഫാദർ അല്ലെ. നമ്മളൊക്കെ സ്പിരിച്വൽ ഫാദർ ആണ് നമ്മുടെ ആത്മീയ ഗുരു, നമ്മളെ യഥാർത്ഥത്തിൽ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെ. നമുക്ക് ഇപ്പോഴുള്ള മാതാപിതാക്കള് നമുക്ക് വേണ്ടുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാവരും അങ്ങനെയാണെന്നല്ല, എന്നാൽ ഭൂരിഭാഗം നോക്കിയാലും അവരെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, അവരെ നല്ല ജോലി വാങ്ങിച്ചു കൊടുത്ത്, അവരെ നല്ല കല്യാണമൊക്കെ കഴിപ്പിച്ചു കൊടുത്ത് സന്തോഷമാക്കാനായിട്ട് അല്ലെ. എന്നാൽ യഥാർത്ഥ സന്തോഷം അവിടെ ലഭിക്കില്ല. ആത്മാവിന് കിട്ടുന്നതാണ് യഥാർത്ഥ സന്തോഷം അല്ലെ. അപ്പൊ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നൽകുമ്പോൾ മാത്രമേ അത് യഥാർത്ഥത്തില് അവരുടെ ധർമ്മം പൂർത്തിയാകുന്നു അല്ലെ. അതാണ് പറഞ്ഞത് ഗുരുർണസസ്യ, അതിൽ പറയുന്നത് എന്താണ്, ഒരു മാതാവും പിതാവും അവർക്ക് അല്ലെ അവരെ മൃത്യുവിന്റെ നമോചിയതേ സമുപേത മൃത്യുവിന്റെ ജന്മമര ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരു അച്ഛനും അമ്മയും ആവാവും. യഥാർത്ഥത്തില് അവർക്ക് നൽകുന്ന ഇത് കൃഷ്ണാബോധം നൽകുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള അവരുള്ള അച്ഛനും അമ്മയുടെ കടമ എന്ന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു, ഋഷഭദേവൻ പറയുന്നു. അതിന്റെ ശ്ലോകം ഗുരുർണ സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ. അതിൽ പറയുന്നു അങ്ങനെ മാതാവിന്റെയും പിതാവിന്റെയും ധർമ്മമാണ് ഒരു പുത്രനെ അല്ലെ. പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥം പറയുന്നു, അങ്ങനെ അല്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കരുതെന്ന് പറയും. അവരെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു കുട്ടിയുടെ അച്ഛനോ അമ്മയോ ആവരുത് എന്ന് പറയും. അങ്ങനെ രക്ഷിക്കാൻ കഴിയുന്നില്ല. അവരെ ഭൗതികമായി വളർത്തിയത് കൊണ്ട് അവർ ഈ ജന്മം കുറച്ച് സന്തോഷിക്കും എന്നല്ലാതെ വീണ്ടും ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും പിറക്കുമല്ലേ. അന്ന് നമ്മുടെ കുട്ടിയായിരിക്കില്ല. നേരത്തെ ചിത്രകേതുവിന്റെ മകനെ കുറിച്ച് വേറെ ആരുടെയും എന്താ പറയാ മകനായിരിക്കും അല്ലെ. നമുക്ക് അന്ന് രക്ഷിക്കാൻ കഴിയില്ല. അവനെ എന്താ പറയാ ആരുടെയോ ഗർഭപാത്രത്തിൽ അല്ലെ ആരുടെയോ മകനായിട്ടൊക്കെ അല്ലെ വീണ്ടും ഒരു ഗർഭപാത്രത്തിൽ പിറക്കാതിരിക്കാനായിട്ട് നമ്മള് ആ കുട്ടിക്ക് കൃഷ്ണാബോധം നൽകി അവരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം അല്ലെ. എങ്കിൽ മാത്രമേ നമ്മൾ ഒരാളുടെ ഒരു കുട്ടിയുടെ അച്ഛനോ അമ്മയോ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടോ അല്ലെ ഒരു ആധ്യാത്മിക ഗുരുവാണ് എന്ന് പറഞ്ഞിട്ടോ, ആ ആധ്യാത്മിക ഗുരുവാണെങ്കിൽ തന്റെ ശിഷ്യനെ തിരിച്ചു ഭഗവാന്റെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഭർത്താവാണെങ്കിൽ ഭാര്യയെ തിരിച്ചു പോകാൻ, അത് ബന്ധുക്കൾ എന്ന് പറയുന്നവരെയും അവർക്കും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് തങ്ങളെ ബന്ധുക്കളെ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. അതുപോലെ ദേവന്മാരെന്ന് പറയുന്നവരും തങ്ങളെ സമീപിച്ചുള്ളവരെ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് മാത്രമേ അവരൊക്കെ ആ സ്ഥാനത്തിന് അർഹതയുണ്ടായുള്ളൂ എന്ന് പറയും. നമോചിയതേ സമുപേതം ജന്മമരണ ചക്രത്തിനും രക്ഷിക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മള് യഥാർത്ഥത്തിൽ നമ്മുടെ ബന്ധു എന്ന് പറയുന്നത് നമ്മുടെ ഒരേ ഒരു ബന്ധുവായിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. അങ്ങനെ വിചാരിച്ച് നമ്മുടെ ഇപ്പോഴുള്ള അച്ഛനും അമ്മയെയും ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്. അവർ ഈ ജന്മത്തിലുള്ളതാണ് അല്ലെ. അവരോട് സ്നേഹം വേണം. അവരാണ് നമുക്ക് ഈ ശരീരം തന്നിട്ടുള്ളത് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് കൃഷ്ണാബോധം ചെയ്യാനൊക്കെ സാധിക്കുന്നത് ഈ ശരീരം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പൊ അവരോടും വേണം. എന്നാൽ യഥാർത്ഥത്തില് എന്താ പറയാ ശരിയായിട്ടുള്ള സ്നേഹം ഭഗവാനോടാണ്.
ശ്രീമദ് ഭാഗവതത്തിൽ എങ്ങനെ തന്നെയാലും ഒരുവൻ കൃഷ്ണാബോധത്തിൽ ഉയർത്തപ്പെടുമ്പോൾ അവൻ അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ കഴിയും. അത് വളരെ ഉചിതമായ ഒരു തീരുമാനമാണ്. എല്ലാറ്റിനും കൃഷ്ണനുമായ ഒരു ബന്ധമുണ്ട്. എല്ലാ സാമ്പത്തിക വികസനവും ഭൗതിക പുരോഗതിയും കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് കാരണമാകാത്ത വിധം ഉപയോഗിക്കപ്പെടുമ്പോൾ പുരോഗമനാത്മകമായ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് തുടക്കമാകും. അല്ലെ, നമുക്ക് ഇപ്പൊ സമ്പത്ത് വേണ്ട അങ്ങനെയൊന്നുമല്ല പറയുന്നത്. സമ്പത്ത് ഉണ്ടായിക്കോട്ടെ, അത് നമ്മള് കൃഷ്ണാബോധത്തില് അതൊക്കെ ചെലവായി അല്ലെ, ഭഗവാന് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു ഭഗവാനെ പൂജാ റൂമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ശമ്പളം കിട്ടുന്നതിന് വാങ്ങിച്ചിട്ട് ആ ഭഗവാന് ആരതിക്ക് വേണ്ടുന്ന വസ്തുക്കളൊക്കെ മേടിക്കാം അല്ലെ. ഭഗവാന് ഫ്രൂട്ട്സ് ഒക്കെ നിവേദിക്കാം അല്ലെ. ഭഗവാന് എണ്ണയൊക്കെ നിവേദിക്കാം. അങ്ങനെ നമുക്കത് കൃഷ്ണാബോധത്തിലായിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാനൊക്കെ പറ്റും. അല്ലാതെ സമ്പത്തെ വേണ്ട എന്നല്ല. സമ്പത്തൊന്നും ഇല്ലാതെ പണമൊന്നും ഇല്ലാതെ ഈ കലിയുഗത്തില് ഇപ്പോഴാർക്കും അങ്ങനെ ജീവിക്കാനൊന്നും കഴിയില്ല അല്ലെ. നമ്മളൊന്നും അത്ര ശുദ്ധ ഭക്തന്മാരല്ല. ഭഗവാൻ അല്ലെ, ഭഗവാൻ പറയുന്നുണ്ട് അനന്യചിന്തയന്തോ മാം യജനാപരിഭാസത്തെ തേഷാ നിത്യാവിയോ കാലം യോഗക്ഷേമം മഹാ. ഭഗവാനെ അല്ലെ അനന്യചിന്തയെന്ന് എല്ലാ സമയവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാ സമയവും സദാസമയവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്, സദാസമയം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതൊക്കെ യോഗക്ഷേമമൊക്കെ ഭഗവാൻ നോക്കും. എന്നാൽ കുറച്ച് മാത്രം ഏർപ്പെട്ടവരെ നോക്കില്ല എന്നല്ല. അപ്പൊ നമുക്ക് അങ്ങനെയുള്ളവർക്ക് ഒന്നും നോക്കാനില്ല. എന്നാൽ നമുക്ക് ജീവിക്കുമ്പോൾ നമുക്ക് കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് സമ്പത്തൊക്കെ വേണം അല്ലെ. അത് നമുക്ക് എന്നാലും കൃഷ്ണാബോധത്തിൽ ഭഗവാൻ എല്ലാം നിവേദിച്ചിട്ട് ഭഗവാന് നൽകിക്കൊണ്ട് എല്ലാം നമുക്ക് കൃഷ്ണാബോധത്തിൽ ജീവിക്കാം. അതുകൊണ്ടാണ് പ്രഭുപാദരോട് പറഞ്ഞത്, ഭൗതിക പുരോഗതി സാമ്പത്തിക വികസനവും കൃഷ്ണാബോധത്തിന്റെ പുരോഗതിക്ക് കാരണമാകാത്ത വിധം ഉപയോഗിക്കപ്പെടുമ്പോൾ പുരോഗമനാത്മകമായ ജീവിതത്തിന്റെ പുതിയൊരു ഘട്ടത്തിന് തുടക്കമാകും. നമ്മുടെ സമ്പത്ത് ഉണ്ടായിട്ട് ഭഗവാനെ മറന്നു പോകരുത് അല്ലെ. ആ സമ്പത്ത് ഉപയോഗിച്ചിട്ട് അല്ലെ ഭഗവാന് നല്ല നിവേദ്യങ്ങളൊക്കെ നൽകാം അല്ലെ. ഭഗവാന് നല്ലൊരു പൂജാ റൂമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ എല്ലാം കൃഷ്ണാബോധത്തിനായിട്ട് ഉപയോഗിക്കാം. പിന്നീട് പറയുന്നത്, ഏത് വർഗത്തിലാണ് ആവിർഭവിക്കുന്നത് ആ ജീവിതത്തേക്ക് ആ വർഗത്തോട് പ്രത്യേകമായ ഒരു പ്രതിപത്തി ഉണ്ടാകും. അത്തരം ഒരു അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത് അവരൊരിക്കലും ഏത് ശരീരമാണ് ലഭിച്ചാലും അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നു എന്ന് പറയുന്നു. ഒരു പന്നിയുടെ ശരീരമാണെങ്കിലും അതിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നു എന്ന് പറയുന്നു അല്ലെ. അത് ഏത് ശരീരമായാലും അതിനോട് കൂടുതൽ അറ്റാച്ച്മെന്റ്, ആ ജീവിതം ആസ്വദിക്കുന്നു അല്ലെ. അപ്പൊ ഇതിലും ഉയർന്ന ഒരു ജീവിതമുണ്ട്, ആധ്യാത്മികമായ ഒരു ജീവിതമുണ്ട് എന്നുള്ള ഒരു ബോധം അവർക്ക് ഇല്ല എന്ന് പറയുന്നു. പ്രഭാതർ പറയുന്നു, ആ പന്നി മലം ഭക്ഷിക്കുന്നതാണ് അല്ലെ, അത് അവന്റെ ജീവിതത്തിൽ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞു. ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പന്നി മലമാണ് ഭക്ഷിക്കുന്നത് ജുഗുപ്സയോടെ കാണുമ്പോഴും അത്ര അറപ്പുളവാക്കുന്നതാണ് ആ ജീവിതം. എന്നാൽ പന്നിക്ക് മനസ്സിലാകുന്നില്ല അല്ലെ. അതിനൊരു ഉദാഹരണം പറയുന്നു. സാക്ഷാൽ ഇന്ദ്രൻ തന്നെ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ശാപം നിമിത്തം മോശമായി പെരുമാറിയതിനെ കുറിച്ചിട്ട് ശപിക്കപ്പെടുകയും ഒരു പന്നിയായിട്ട് ഈ ഭൂമിയിൽ വരികയും ചെയ്യുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ബ്രഹ്മാവ് തന്നെ വന്നു. നീ ഇന്ദ്രനാണ്, തിരിച്ചു നമുക്ക് ഇന്ദ്രലോകത്തേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ, ഞാനിവിടെ നല്ല രീതിയിൽ ഈ ജീവിതം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ ഭാര്യ കുറെ കുട്ടികളൊക്കെ ഉണ്ട് അല്ലെ. പന്നികൾക്ക് ഒരു പ്രസവത്തിൽ തന്നെ 10ഉം 12ഉം ഒക്കെ കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പോ അങ്ങനെ എന്റെ ഭാര്യ ആ കുട്ടികളൊക്കെ ആയിട്ട് ഇതാക്കുന്നു. ഞാനിത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കുന്നതാണ് അല്ലെ. മലം കഴിക്കുന്നു, ഇത് ആസ്വദിച്ചുകൊണ്ട് കഴിക്കുകയാണ്. എനിക്കിവിടെ വേറൊരു യാതൊരു ബുദ്ധിമുട്ടില്ല. നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോളൂ, എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വരണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുകയുണ്ടായി. അപ്പോ സാക്ഷാൽ ഇന്ദ്രനായിട്ട് പോലും ഈ ഭൗതിക ലോകത്തെ മായയുടെ സ്വാധീനത്തിൽ പെട്ടിട്ട് പന്നിയുടെ രൂപം സ്വീകരിച്ചപ്പോൾ ആ ഒരു ജീവിതം ആസ്വദിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മായ വളരെ ശക്തമാണ് അല്ലെ. അത് നമ്മുടെ എന്താ പറയാ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു നിലവാരത്തിനെ കുറിച്ച് ഓർക്കാൻ പോലും സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ദ്രനെ ഓർമ്മിപ്പിക്കാൻ വന്നിട്ടും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇന്ദ്രൻ പോലും തന്റെ സ്വർഗീയ നിലവാരത്തിലുള്ള ജീവിതം വിസ്മരിച്ച് പന്നിയുടെ നിലവാരത്തിലുള്ള ജീവിതത്തിൽ സംതൃപ്തനായി മായയുടെ സ്വാധീനം മൂലം ബദ്ധാത്മാവിന്റെ പ്രത്യേക ശരീരത്തോട് അങ്ങേയറ്റം മമതയുള്ളവനായി തീരുന്നതിനാൽ ഈ ശരീരം ഉപേക്ഷിക്കും, പകരം നിനക്കൊരു രാജാവിന്റെ ശരീരം ഉടനെ ലഭ്യമാകും എന്ന് വാഗ്ദാനം ചെയ്താലും അവൻ അതിന് തയ്യാറാവില്ല. ഈ മമത ബദ്ധരായാൽ ആ ജീവാത്മാക്കളെയും ശക്തമായി ബാധിക്കും. ഭഗവാൻ കൃഷ്ണൻ വ്യക്തിപരമായി അഭ്യർത്ഥിക്കുന്നു, ഈ ഭൗതിക ലോകത്തിലെ എല്ലാം ഉപേക്ഷിക്കുക, എന്നിലേക്ക് വരും, ഞാൻ നിനക്ക് എല്ലാ സംരക്ഷണം നൽകും. പക്ഷെ നമ്മൾ തയ്യാറല്ല. നമ്മൾ ചിന്തിക്കുന്നു നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാണ്, നമ്മൾ എന്തിന് കൃഷ്ണനെ സമർപ്പിതനാവുകയും അദ്ദേഹത്തിന്റെ രാജധാനിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. ഇതിനെയാണ് മിഥ്യാബോധമത
മായ എന്ന് വിളിക്കുന്നത്. തങ്ങളുടെ ജീവിത നിലവാരം എത്രമാത്രം നിരുത്സാഹമാണെങ്കിലും എല്ലാവരും അതുകൊണ്ട് സംതൃപ്തരാകും. അല്ലെ, നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പാടുകൾ ഉണ്ടായാലും നമ്മള് ഈ ജീവിതം കൊണ്ട് സന്തുഷ്ടരാണെന്ന് പറയും. അല്ലെ, ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം ചെയ്യും തം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചായ. അല്ലെ, എന്റെ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് നീ എന്നിൽ ശരണം പ്രാപിക്കൂ. അല്ലെ, എന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യൂ, നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അല്ലെ, എന്നാലും ആരും തയ്യാറല്ല. അല്ലെ, ഇപ്പൊ നമ്മളിൽ തന്നെ ഇപ്പോഴേ ഭഗവാൻ വന്ന് വിളിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര പേര് പോകും? അല്ലെ, കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടോ. എന്റെ മകന് കുറച്ചുകൂടി വലുതാവണം, അവനെ ഗുരുകുലത്തിലൊക്കെ ചേർക്കണമെന്ന് പറയും. അല്ലെ, അല്ലെങ്കിൽ പറയും എന്റെ മകളുടെ കല്യാണം കഴിയാണ്ടെന്ന് പറയും വേറൊരാളാണ്. അല്ലെ, വേറൊരാൾ പറയും കുറച്ചുകൂടി കഴിയട്ടെ, അങ്ങനെ ഓരോ എന്റെ മകളൊക്കെ പഠിക്കുന്നതാണെന്ന് പറയും. അല്ലെ, അങ്ങനെ ഓരോരാൾക്കും കുറച്ച് കാര്യങ്ങളുണ്ട്. അല്ലെ, ചില ആൾ പറയും എനിക്ക് കുറച്ച് അഗ്രിമെന്റ് ഒക്കെ പൂർത്തിയാക്കാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറയും. അല്ലെ, അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്തില് എല്ലാമായിട്ടും കുറച്ച് കുറച്ച് ബന്ധങ്ങളുണ്ട്. അല്ലെ, അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഭഗവാനുമായിട്ട് അടുക്കുകയാണെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെയുള്ള ആകർഷണം കുറഞ്ഞു കുറഞ്ഞു. നമ്മൾ വിചാരിക്കുന്നു അല്ല, ഭഗവാൻ പറയുന്നത് ദുഃഖാലയം അശാശ്വതം, ഈ ലോകം ദുഃഖാലയമാണ്, അശാശ്വതം. അല്ലെ, എന്നാൽ ഇവിടെ ഓരോരുത്തരും വിചാരിക്കുന്നത് ഞങ്ങൾ ഇവിടെ ഹാപ്പിയാണ്, ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഭാര്യ, അല്ലെ ഞങ്ങളുടെ ഭർത്താവ്, അല്ലെ നമ്മുടെ ജോലി, ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ സന്തോഷമാണെന്ന് വിചാരിക്കും, ഇവിടെ തന്നെ നിൽക്കുക എന്ന് വിചാരിക്കും. അല്ലെ, അതല്ല യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ജീവര സ്വരൂപമായി കൃഷ്ണര നിത്യദാസ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലുള്ളതായിരുന്നു. നമ്മളൊക്കെ സ്വതന്ത്രമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് നമ്മളെ ഇവിടെ ശിക്ഷിച്ചിട്ടുള്ളതാണ്, ഇവിടെ ഈ ഭൗതിക ലോകത്തേക്ക് അയച്ചിട്ടുള്ളതാണ്, ഇവിടെ ജയിലിലേക്ക്. അല്ലെ, ഈ ജയിലിൽ തന്നെ തുടർന്ന് പോരാ, അല്ല നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അല്ലെ, ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് ജയ നിതായ ഹരേ കൃഷ്ണ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെയുള്ള വ്രതങ്ങളും മറ്റുള്ളതൊക്കെ. അല്ലെ, ഏകാദശിയാണ് ഇന്ന്. അപ്പോ ശ്രദ്ധിക്കുക, ശയന ഏകാദശി ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നതാണെന്നാ പറയാ. ചാതുർമാസ്യകാലങ്ങളിൽ, അല്ലെ, ചാതുർമാസ്യകാലം മറ്റുള്ള പല മംഗളകർമ്മങ്ങളൊന്നും അങ്ങനെ നടക്കില്ല. കൂടുതലും നമുക്കറിയാം മഴയൊക്കെ ഉള്ളതാണ്. അല്ലെ, സന്യാസിമാരെല്ലാം ഒരു സ്ഥലത്ത് തന്നെ താമസിച്ചുകൊണ്ട് പ്രചരണം ചെയ്യും. അല്ലെ, മറ്റുള്ള സമയത്തൊക്കെ സന്യാസിമാരൊക്കെ വിവിധ സ്ഥലങ്ങളിലും സഞ്ചരിച്ചുകൊണ്ടാണുള്ളത്. അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ദക്ഷിണ ഭാരതം ദക്ഷിണ ഭാരതം സന്ദർശിക്കുന്ന അവസരത്തിൽ, അല്ലെ, സൗത്ത് ഇന്ത്യയിലെയും വെങ്കടഭട്ടന്റെ വീട്ടിലൊക്കെ ചാതുർമാസ്യ വ്രതകാലം താമസിക്കുകയുണ്ടായി. അല്ലെ, അവിടെ ഗോപാൽ ഭട്ട് ഗോസ്വാമിക്ക് അനുഗ്രഹം ഒക്കെ നൽകുന്ന അതൊക്കെ നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. അല്ലെ, സാക്ഷാൽ ഭഗവാനായിട്ട് പോലും ചാതുർമാസ്യം അവിടെ ഒരു സ്ഥലത്ത് താമസിക്കുകയുണ്ടായി. അപ്പൊ ചാതുർമാസ്യം കൂടുതൽ എന്താ പറയാ സന്യാസിമാർക്കൊക്കെ അങ്ങനെ സഞ്ചരിക്കുവാനായിട്ട് തടസ്സങ്ങളൊക്കെയുള്ള. അല്ലെ, വേറെ തരത്തിൽ പറയും ഭഗവാൻ യോഗനിദ്രയിലാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊന്നും നടത്തില്ല എന്ന് പറയും. ഭഗവാൻ യഥാർത്ഥത്തില് ഉറങ്ങുന്നില്ല. അല്ലെ, ഭഗവാൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും തന്നെ നടക്കില്ല. അല്ലെ, അപ്പോ യഥാർത്ഥത്തില് അങ്ങനെ സങ്കല്പിക്കുന്നു. ശയന ഏകാദശിയായിട്ട് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നതാണ് പറയുന്നു. അപ്പൊ അത് പ്രകാരം നല്ല കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള ആ സമയങ്ങളിൽ നടത്തില്ല എന്ന് പറയും. പിന്നീട് ഉത്ഥാന ഏകാദശി ഭഗവാൻ എഴുന്നേൽക്കുന്നതായിട്ടുള്ള ആ ഒരു ഏകാദശി പറയും. അപ്പൊ അത് ആ സമയത്ത് വീണ്ടും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലെ, ഓക്കെ. അപ്പോ ശയന ഏകാദശി അതിന്റെ ബ്രേക്കിംഗ് ടൈം എന്ന് പറയുന്നത് 6:13 മുതൽ 10:28 വരെയാണ്. ഓക്കെ, വേറെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കാര്യം ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. വാഞ്ചകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദപുരി വൈഷ്ണവേഭ്യः പ്രഭുപാദ